Welcome to Star Jam with Chittu Susan. In the guest is a rising star, 1983 Monsoon Mangoes. Angane ottri cinemal abhinaicha oru good looking handsome celebrity. Please welcome Sanju Sivaram. Hi. Hello. Hi. Sanju Sivaram, aadhim phone edukkumbol ubhayikkunna vaakku. Depends. Chala ithiri gauravame samanathiri base idu. Hello. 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 Okay. Hindi il oraal greet cheyyumba parayunna vaakku. Namaste. Okay. Well, hello and namaste and welcome to my show, Star Jam. Hello, namaste. Okay. Aadhyam thanne CV poorippikka. Okay? CV. CV poorippikka. Okay. Full name. Sanju Sivaram. Date of birth. 5th September. Eh? 5th September. Okay. Padicha school na pera. Chinmaya Vidyalaya. Date year markalle year no prime kodunnanusichu year kodikondirikku enikku arya oru varsha 86 aanengi adutha varsha 87 avu pinne 88 avu angane prime kodum ipo etra prime kodikodi markondirikku. Okay, padicha college inde vere padicha college South City College. Okay, aadithe joli Tata AIG life. Okay, coming to acting, etra auditions koduthittunde before Nee Ko Njaa Cha? Over 10, over 20, over 50. Randanam. Ano. Okay, or an unforgettable experience of audition. Maybe the end of first audition. I mean, first audition could have been in 2007. Okay. Calcutta News in the shoot in the summit. Calcutta Lucheran in the audition. And I asked me the Calcutta learn. About audition in a blesser na kaanan vendi poyadanu adheham Calcutta il undennu arinju angane kaanan poyadanu adinu munpu adheham adheham location kaanan vannappol poyi undayirunnu appo angane kaanan poyadanu appozhaanu avanude audition nadakkunnu ennu arinju appo njan ingane adheyathe kaananaanu vannathu parayumbo avan eduthu paranju illa adu audition nadakkanu oru kaaryam cheyyu Sanju attend cheyidollu ennu paranju. Okay, appo angane njan audition attend cheyirunnathu oru first time enne audition cheyathu രതീഷ് അമ്പാട്ട് ആഡ് ഫിലിം മേക്കർ രതീഷ് ചേട്ടനും ഞാൻ ജോഷി ചേട്ടനും ജോഷി തോമസ് ജോഷിയുടെ ഒരു പടം ചെയ്യാൻ പോകുന്നു. അപ്പോൾ അതായിരുന്നു എൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ്. ഓക്കെ, കൈപ്പുള്ള ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിട്ടില്ലല്ലോ. കൈപ്പുള്ളത് ഓഡീഷൻ പരിപാടിയിലൊന്നും എനിക്ക് അങ്ങനെ കൈപ്പുള്ള എക്സ്പീരിയൻസ് ഒന്നും ഉണ്ടായിട്ടില്ല. സഞ്ജു ശിവറാം ഇപ്പോൾ ഒരു ആക്ടറാണ്, ഫാമിലി ടൈസ് ഒന്നും ഇൻഡസ്ട്രിയിലില്ല, ആൻഡ് യു ആർ എഡ്യൂക്കേറ്റഡ്, ദെൻ വൈ സിനിമ? സിനിമ പാഷൻ, എനിക്ക് അതെല്ലാവരും പറയുന്ന കാര്യമാണ്. പക്ഷേ എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള കാര്യമാണ്, ഞാൻ ചെറുപ്പം മുതലേ ഞാൻ എനിക്ക് എന്നെ ഏറ്റവും കൂടുതൽ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുള്ളത് സിനിമയാണ്. സിനിമയും സ്പോർട്സും ആയിരുന്നു എൻ്റെ ഏറ്റവും വലിയ പ്രയോറിറ്റി. അപ്പോൾ സ്പോർട്സ് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഐ യൂസ് ടു പ്ലേ ക്രിക്കറ്റ്, മറ്റ് സ്പോർട്സിലും ഐ വാസ് ആക്ടർ. അതിനോടൊപ്പം തന്നെ സിനിമ ഭയങ്കര ഇഷ്ടം ചെറുപ്പം മുതലേ. ഇഫ് ഐ റിമെമ്പർ, ഒരു മോഹൻലാൽ എന്ന് പറയുന്ന ഒരാളുടെ ഒരു ഒരു പ്രൈം ടൈം ആയിരുന്നു എൻ്റെ ചെറുപ്പം. സോ മോഹൻലാൽ ഫാൻ ആണല്ലേ, ബിഗ് ടൈം. അപ്പോൾ ലൈക്ക് ഇതിൻ്റെ എല്ലാ ഒരു ഇൻഫ്ലുവൻസ് നമ്മുടെ ലൈഫിൽ എന്തായാലും സംഭവിച്ചിട്ടുണ്ട്. ഓക്കെ, പിന്നെ മറ്റുള്ള ആ സമയത്തെ സ്റ്റാർസും അല്ലെങ്കിൽ ലൈക്ക് സിനിമയാണെങ്കിലും സിനിമയോടുള്ള ഭയങ്കരമായിട്ടുള്ള ഒരു ഇതുണ്ടായിരുന്നു. ഈവൻ ചെറുപ്പം മുതലേ ഞങ്ങൾ ഹോസ്റ്റലിലായിരുന്നു. ഹോസ്റ്റലിൽ ഞങ്ങളൊരു ഒരു റെഗുലർ ഡിസ്കഷൻ ആയിരുന്നു സിനിമ. സൈഡ് റോൾസ് ചെയ്യാൻ ഇപ്പോൾ ഒത്തിരി ആക്ടേഴ്സ് ഉണ്ട്, ആൻഡ് ദാറ്റ് മീൻസ് സഞ്ജുവിൻ്റെ റോൾസ് ചെയ്യുന്ന ഒത്തിരി ആക്ടേഴ്സ് ഉണ്ട്, ഒത്തിരി കോമ്പറ്റീഷൻ ഉണ്ട്. Right, and what sets you apart? Competition nu parayunnathu adippo endalum undam, endu cheyananengil undam, adippo either kind of role cheyananengil undam. But as an actor ningal enjoy cheyyunnathu ningalkku adu ishtamaanengil, I believe things will happen. Okay, ningalkku venda saanangal ningalude thekane varum, allengil enikku cinema enganeyanu sambhavichu. Njan oru vaadu aagrahichathondu maathramaanu enikku cinemayilekku ethan pattu. Njan vera oru mekhalayilekku pokkondirikkayirunnu. അവിടെ ഇരുന്നപ്പോൾ പോലും പക്ഷേ എൻ്റെ മൈ ഇൻട്രസ്റ്റ് വേഴ്സസ് ഞാൻ വർക്ക് ചെയ്യുന്ന സമയത്താണെങ്കിലും. സോ അത് ഞാൻ ഒബ്വിയസ്ലി ഇതിലേക്ക് വന്നു. ഓക്കെ, ഹലോ നമസ്തേ ലീഡ് റോളാണ്, റൈറ്റ്? ഓക്കെ, വാട്ട് ഈസ് ദ സ്റ്റോറി അബൌട്ട് ആൻഡ് വാട്ട് ഈസ് യുവർ റോൾ? ഹലോ നമസ്തേ ഞങ്ങൾ രണ്ട് സുഹൃത്തുക്കളുടെ കഥയാണ്, ഞാനും വിനയുമാണ് ഇതിനകത്ത് മെയിൽ പ്രൊട്ടഗോണിസ്റ്റ്. അപ്പോൾ ഞങ്ങൾ തമ്മിലുള്ള സൗഹൃദത്തിൻ്റെ കഥയാണ്. ഞങ്ങൾ രണ്ടുപേരും ആർജേഴ്സ് ആണ്. അപ്പോൾ ഞങ്ങളുടെ ഫാമിലി ലൈഫിലേക്ക് വരുന്നു. അപ്പോൾ അതിൽ ഉണ്ടാവുന്ന അതിന് ശേഷം ആ സൗഹൃദത്തിൽ നിന്നുണ്ടാവുന്ന പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെയാണ് ഒരു ഒരു പെർട്ടിക്കുലർ ഇൻസിഡൻറ്റിനെ ബേസ് ചെയ്തിരിക്കുകയാണ്. നമ്മൾ എല്ലാവരും റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കൈൻഡ് ഓഫ് സ്റ്റോറിയാണ്. ഭയങ്കര ഇത് ഈ സിനിമ കണ്ട ഭയങ്കര അൺയൂഷ്വൽ ആയിട്ടുള്ള ഭയങ്കര എക്സെപ്ഷണൽ പരിപാടികൾ അങ്ങനെ നിങ്ങൾ ഒന്നുമില്ല. ഇറ്റ്സ് എ നോർമൽ മൂവി.
പക്ഷെ എല്ലാവരും റിലേറ്റ് ചെയ്യും.